ഹലോ ഹായ് ടെക്വേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. മച്ചന്മാരെ, ഒരു സ്റ്റാർട്ട് സോളിനോട് അല്ലെങ്കിൽ സ്റ്റോപ്പ് സോളിനോട് എങ്ങനെയാണ് വയറിങ് ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് വെച്ചേക്കണേ. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇപ്പം നമ്മളിവിടെ ഒരു 12 വോൾട്ടിൻ്റെ ഒരു സോളിനോട് 3 പോളുള്ള സോളിനോട് നമ്മളിതാ ഇവിടെ എടുത്തിട്ടുണ്ട്. 1, 2, 3 അങ്ങനെ 3 പോളുള്ള ഒരു സോളിനോട് സ്വിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാർട്ടിങ് പൾസ് കൊണ്ടുവന്നിട്ട് സ്റ്റാർട്ടിങ് പൾസിന് പവർ കൂട്ടി കൊടുത്തിട്ട് നമ്മുടെ സ്റ്റാർട്ടിങ് മോട്ടറിനെ പവർ കൂട്ടി കറക്കുന്നതിനും, അതുപോലെ സ്റ്റോപ്പിങ്ങിൻ്റെ പൾസ് വന്നിട്ട് നമുക്ക് സ്റ്റോപ്പിന് പൾസ് നമ്മൾ അവിടെ നിന്ന് കൊടുക്കുമ്പോൾ അതിനും പവർ കൂട്ടി കൊടുക്കുന്നതിന് നമ്മളിത് യൂസ് ചെയ്യുന്നത് ഈ സോളിനോട്. ഇത് നമ്മളിപ്പം 3 പിന്നിനാണ് എടുത്തേക്കുന്നത്. ഇത് 4 പിന്നിൻ്റെ ഉണ്ട്. നമ്മളിപ്പോൾ 3 പിന്നിൻ്റെ വയറിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയത്. ഇത് നമ്മൾ 1, 2 ഈ 3 പോളാണുള്ളത്. ഈ ചെറിയ പോളുണ്ട്. ഇതായത് നമ്മൾ ഇപ്പം സ്റ്റാർട്ടിനെ കൊടുക്കുന്നതെങ്കിൽ ഈ ചെറിയ പോളിൽ വന്നിട്ട് നമ്മൾ, അതായത് കീന്നാണെങ്കിൽ കീയിൻ്റെ പൾസ്, അതായത് നമ്പർ 3, ഇപ്പം കീ സ്വിച്ച് ആണെങ്കിൽ എൻ്റെ നമ്പർ 3 എന്ന് വരുന്നത്, നമ്മളിപ്പോൾ കീ തിരിക്കുമ്പം അതിനകത്തു നിന്നൊരു പൾസ് നേരെ വരുമല്ലോ, ആ പൾസ് ഇവിടെ കൊണ്ട് കൊടുക്കുക. അതായത് ഈ ചെറിയ പോർട്ടിൽ, ഞാൻ ഈ കൈ കൊണ്ട് തൊട്ട് കാണിക്കുന്ന ഈ പോർട്ടിൽ നമുക്ക് സ്റ്റാർട്ടിൻ്റെ പൾസ്, ഈ പോർട്ടിൽ സ്റ്റാർട്ടിൻ്റെ പൾസ് കൊണ്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഈ രണ്ട് വലിയ പോർട്ടാണ്. ഈ പോർട്ടിൽ നമ്മളെപ്പോഴും പോസിറ്റീവ്, അതായത് ബാറ്ററീൻ്റെ ഡയറക്റ്റ് മെയിൻ പോസിറ്റീവ് കുറഞ്ഞു നല്ല ഗേജുള്ളൊരു വയർ 2.5 സ്ക്വയർ എമ്മിൻ്റെ വയറായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം അത് ഡയറക്റ്റ് ബാറ്ററീൻ്റെ ഒരു പോസിറ്റീവ് ഇവിടെ നമുക്ക് സ്റ്റാർട്ടറിൻ്റെ സോളിനോട് ഇട്ടെടുക്കും. അതായത് സ്റ്റാർട്ടറിൻ്റെ സോളിനോടിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു ചെറിയ 8 mm ബോൾട്ട് ഉണ്ടല്ലോ, അതിലോട്ട് പോകുന്ന വയർ ഇവിടെ കൊടുക്കും. അപ്പം അത്രേ ഉള്ളൂ നമ്മുടെ ഈ സ്റ്റാർട്ട് സോളിനോടിൻ്റെ വയറിങ് ടൈം. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞാൽ, ഇത് സ്റ്റാർട്ടിങ് പൾസ് നമ്മുടെ പാനൽ ബോഡിയിൽ നിന്ന് കീന്ന് വരുന്ന സ്റ്റാർട്ടിങ് പൾസ്, ഇവിടെ ബാറ്ററീൻ്റെ മെയിൻ പോസിറ്റീവ് ഇവിടെ വന്നിട്ട് നമ്മുടെ സ്റ്റാർട്ടറിലോട്ട് പോകുന്ന കണക്ഷൻ. അപ്പോൾ ഞാൻ ഒന്ന് വയർ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതെങ്ങനെ വയറിങ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്ന് കറക്റ്റ് കാണിച്ചു തരാം. വേണമെങ്കിൽ ഒരു വീഡിയോ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പം നമുക്ക് എങ്ങനെ വയർ ചെയ്യുന്ന നോക്കിയാലോ. അപ്പോൾ നേരിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സോളിനോട് നമ്മളിതാ ഇവിടെ 2 ബോൾട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ബാറ്ററീൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാറ്ററീൻ്റെ കണക്ഷനും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ മഞ്ഞ വയർ കണ്ടില്ലേ, ഈ മഞ്ഞ വയർ വന്നിട്ടാണ് ഇതിപ്പോൾ നമ്മൾ സ്റ്റോപ്പിലാണ് കൊടുത്തേക്കുന്നത്. സ്റ്റാർട്ടറിന് ഇതുപോലെ തന്നെ ചെയ്യാം. ഈ മഞ്ഞ വയർ വന്നിട്ടാണ് നമ്മുടെ കീയിൽ നിന്ന് വരുന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പുഷ് ബട്ടണിൽ നിന്ന് വരുന്നിട്ടുണ്ടെങ്കിൽ പൾസ്, അതായത് നമ്മൾ അവിടെ നിന്നൊരു പൾസ് കൊടുക്കുന്ന വയറാണിത്. ഇത് വന്നിട്ട് ഈ വയർ വന്നിട്ട് നമ്മുടെ ബാറ്ററീൻ്റെ പോസിറ്റീവ്. അതായത് നമ്മളുണ്ട് ഈ വയർ ഇങ്ങനെ വന്നിട്ടാണ് ബാറ്ററീൻ്റെ പോസിറ്റീവ്. ഇത് നമ്മൾ സ്റ്റാർട്ടിങ് മോട്ടറിൻ്റെ ഇവിടുന്ന് എടുത്തേക്കുന്നത് പോസിറ്റീവ്. ഡയറക്റ്റ് നമുക്ക് ബാറ്ററീൻ്റെ ഈ ലെഗിൽ നിന്ന് വേണമെങ്കിൽ ഈ പോസിറ്റീവ് എടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് ഡയറക്റ്റ് കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സോളിനോട്ട് പോകുന്ന വയർ. ഈ വയർ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇതുവഴി വന്നിട്ട് ഇതാണ് നമ്മുടെ സോളിനോട്. ഈ സോളിനോടാണ് ഈ വയർ പോയേക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള വയറിങ്. ഇത് പൾസ്, ഇത് സ്റ്റാർട്ടിങ് പൾസ് അല്ല സ്റ്റോപ്പിംഗ് പൾസ് പോസിറ്റീവ്, ഇത് നമ്മുടെ സ്റ്റോപ്പിലോട്ട് പോകുന്ന സോളിനോട്ട് പോകുന്ന ഇതുവരെ ഈ 3 കണക്ഷൻസാണ് ഇതിനായിട്ട് മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റാർട്ടിൻ്റെ കൊടുക്കാവുന്നതാണ്, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഡയഗ്രാം വേണമെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ കിട്ടാനാണ്. വേണമെങ്കിൽ നമുക്ക് ഡയഗ്രാം ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. വെച്ചാൽ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഫ്യൂസും കാര്യങ്ങളും ഓൾറെഡി ഇതിനുണ്ട്. നമ്മൾ പുതിയ ഫ്യൂസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. അതായത് പോസിറ്റീവിൻ്റെ ഫ്യൂസാണ്. അഥവാ എന്തെങ്കിലും പോസിറ്റീവ് ലൈൻ ഷോർട്ട് ആകുവാണെങ്കിൽ നമുക്ക് ഈ ഫ്യൂസാ പോകത്തുള്ളൂ, നമ്മുടെ ഈ സോളിനോടൊന്നും കത്തിപ്പോകത്തില്ല. അതുപോലെ തന്നെ നമ്മൾ അവിടുന്ന് പൾസ് കൊടുക്കുമ്പോൾ വേറെ പ്രശ്നങ്ങൾ സംഭവിക്കില്ല. അതിനുവേണ്ടി നമ്മൾ ഫ്യൂസും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും വയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പോസിറ്റീവിന് എപ്പോഴും ഒരു ഫ്യൂസ് അല്ലെങ്കിൽ ചെറിയൊരു 32 ആംസിൻ്റെ MCB അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ, എന്തെങ്കിലും ഷോർട്ടോ കാര്യങ്ങളോ വരുവാണെങ്കിൽ ഫ്യൂസ് അല്ലെങ്കിൽ MCB ഡ്രിപ്പ് ആകത്തുള്ളൂ. നമ്മളിപ്പോൾ ഒരു ഫ്യൂസ് കാര്യങ്ങൾ 30 ആംസിൻ്റെ ഒരു ഫ്യൂസ് ഇതിന് വെച്ച് കൊടുത്തിട്ടുണ്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അപ്പം ഫ്യൂസ് നമുക്ക് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യണം. കാരണം അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് ഷോർട്ടാവോ കാര്യങ്ങളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ സോളിനോടും സ്റ്റാർട്ടിംഗ് മോട്ടറൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഫ്യൂസ് എന്തായാലും നിർബന്ധമായിട്ടും വെച്ച് കൊടുക്കണം നമ്മളെന്ത് വയറിങ് ചെയ്യുവാണെങ്കിലും. അപ്പോൾ മച്ചാന്മാരെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സംഭവങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എങ്ങനെയാണ് സ്റ്റാർട്ട് സോളിനോട് വയർ ചെയ്യുന്നതെന്ന്, റിലേ വയർ ചെയ്യുന്നതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.